എനിക്കിഷ്ടപ്പെട്ടു. കണ്ടാ കൊള്ളാം, നല്ല കുടുംബക്കാരുവാ. ആകെ ഒരു കുഴപ്പമുള്ളത് പെണ്ണിന് കുറച്ച് വിദ്യാഭ്യാസം കൂടുതലാണെന്നുള്ളതാ. അതത്ര കാര്യമാക്കണ്ട ഇല്ലയോപ്പാ. സംസാരിച്ചിട്ട് നല്ലൊരു പെങ്കൊച്ചായിട്ടാ എനിക്ക് തോന്നിയേ. പിന്നെ പറഞ്ഞ ചില ഇംഗ്ലീഷ് ഒന്നും എനിക്ക് മനസ്സിലായില്ല. അതൊന്നും ഒരു കുഴപ്പമില്ല വക്കച്ച. ഈ പരസ്പരമുള്ള സ്നേഹത്തിന് ഭാഷ ഒരു പ്രശ്നമല്ല. അതെ, ഒരു ജർമ്മൻകാരിയായിട്ട് ഞാൻ നിരന്തരം ചാറ്റ് ചെയ്യുമായിരുന്നു. അത് ഭാഷ അറിഞ്ഞിട്ടൊന്നുമല്ല, അതൊക്കെ ഒരു ധൈര്യം. വീഡിയോ കോൾ വരുമ്പം എന്ത് ചോദിക്കാനും ഭാഷയൊന്നും വേണ്ട, ചുമ്മാ ആങ്ങിയ മതി. അങ്ങനെ ചാറ്റ് ചെയ്യുന്ന പോലൊന്നും അല്ലത്. ഇതെന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന പെണ്ണല്ലയോ, അപ്പം ഭാഷ ഒരു പ്രശ്നം തന്നെയാ. എന്നാ നീ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ പോ. ഞാൻ ഈ പ്രായത്തില് ഇംഗ്ലീഷ് പഠിക്കാൻ ഇവിടെ കഴിഞ്ഞ ഒരു വർഷം ശ്രമിച്ചിട്ട് 10 കൽപ്പനകളും നേരം വണ്ണം പഠിക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. അപ്പൊ പിന്നെ കൂടുതലൊന്നും ചിന്തിക്കണ്ട. ഗുഡ് നൈറ്റ് ഗുഡ് മോർണിംഗ് പറയാൻ അറിയാമല്ലോ. ആ അതറിയാം. ആ എന്നാ പിന്നെ അങ്ങ് കിട്ട്. വെൽക്കം ടു ഊട്ടി, നൈസ് ടു മീറ്റ് യു. അന്നോ പിന്നെ എന്നാ പിന്നെ അങ്ങനെ തന്നെ. പിന്നെ അല്ലാതെ എങ്ങനെയുണ്ട്? എന്തത്? ഇതാണ് പൊന്നിൽ തീർത്ത കൊന്ത. സംഗതി അടിപൊളി ലുക്ക, നല്ല ഭംഗിയുണ്ടല്ലോ നോക്ക്. ഇതാണ് ഷഷ്ടി പൂർത്തിക്ക് ഞാൻ എന്റെ അമ്മച്ചിക്ക് കൊടുക്കാൻ പോകുന്ന സമ്മാനം. ഓ, പക്ഷേ അതിനെടുത്ത് എവിടെ ആരെങ്കിലും വിളിച്ചോ? എന്തിനാ വിളിക്കുന്നെ? ഇതാ അമ്മച്ചിയുടെ പുന്നാര മോളായ ഞാൻ ചുമ്മാ ഇടിച്ചു കയറി അങ്ങ് ചെല്ലും. വേണ്ട ലില്ലിക്കുട്ടി, വിളിക്കാത്തടത്ത് ചെന്ന് കയറുന്നത് നാണക്കേടാ. അവരെന്തെങ്കിലും ഒക്കെ പറഞ്ഞ അവിടെ നിന്ന് താൻ കരയും. എന്റെ അമ്മച്ചിയുടെ ഷഷ്ടി പൂർത്തിയാ കൊച്ചു കളത്തറയിൽ ആഘോഷിക്കാൻ പോകുന്നത്. ഒരേ ഒരു മകളായ എന്നെ അതൊന്നും അറിയിക്കാതെ നടത്തിയ ഞാൻ അതിനിടയിലേക്ക് കേറി ചെല്ലുക തന്നെ ചെയ്യും. ലില്ലിയടുത്തിടെ ഈ സ്പിരിറ്റ് ഒക്കെ എനിക്കിഷ്ട, പക്ഷെ വീണ്ടും ബന്ധം സ്ഥാപിക്കാൻ വലിഞ്ഞു കയറി ചെന്നു അവര് പറയില്ലേ? ആ പറഞ്ഞോട്ടെ. കൊച്ചു കളത്തറയിലുള്ളവർ എന്ത് പറഞ്ഞാലും സഹിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. സുബ്രുവിന്റെ കാര്യത്തിലായാലും നിന്റെ കാര്യത്തിലായാലും ഞാൻ അതേ പറയൂ. എത്ര ആട്ടി ഇറക്കിയാലും വീണ്ടും വീണ്ടും അതിയന്നൂർ മനയിലേക്ക് നിങ്ങൾ കയറി ചെല്ലണം. ആഹാ, ഞാനിനി പോകത്തില്ല. എനിക്ക് ആ പടിപ്പുര കടന്ന് അകത്തേക്ക് കയറാൻ പോലും പറ്റില്ല. പടി അടച്ച പിണ്ടം വെച്ച് ഭ്രഷ്ട് കൽപ്പിച്ചവനാ ഞാൻ. ആ അതൊന്നും എനിക്കറിയല്ല. അറിയാവുന്ന ഒന്നേ ഉള്ളൂ, നമ്മൾ ചെയ്ത ഒരു ചെറിയ ശരിയുണ്ട്, അത് നമ്മൾ രണ്ടു കൂട്ടരുടെയും വീട്ടുകാർക്ക് വലിയൊരു തെറ്റാ. ന്യായീകരണം അവരുടെ ഭാഗത്തും കടപ്പാട് നമ്മുടെ ഭാഗത്തുമാ. അതുകൊണ്ട് ക്ഷണിക്കാതെ ചെല്ലുന്ന അതിഥിയാവുന്നതിൽ തെറ്റൊന്നുമില്ല. എന്താന്ന് വെച്ചാൽ നന്നായിട്ട് ആലോചിച്ച് തീരുമാനിക്ക്. അമ്മച്ചി ആട്ടി ഇറക്കുന്നതിൽ സംശയം വേണ്ട. ഇറക്കിക്കോട്ടെ. ഞാൻ കൊണ്ടു ചെല്ലുന്ന ഗിഫ്റ്റ് വാങ്ങില്ല എന്നും എനിക്കറിയാം. എങ്ങനെയെങ്കിലും വേറൊരു ഗിഫ്റ്റ് ഞാൻ അമ്മച്ചിയുടെ കയ്യിൽ എത്തിക്കും. വേറെയും ഗിഫ്റ്റോ? അതെന്താ? അത് സസ്പെൻസാ. ഈ ഷഷ്ടിപൂർത്തി സമ്മാനം കണ്ട് അമ്മച്ചിയെ ഒന്ന് ഞെട്ടും. വരാൻ പോകുന്ന ഏതോ ദുരന്തത്തിന്റെ തുടർച്ചയാണോ എന്നൊരു തോന്നൽ. എന്താ ഇവിടെ? ഏട്ടൻ ചോദിച്ചത് കേട്ടില്ലേ, എന്താ ഇവിടെ കാര്യം? ഞങ്ങള് എന്നെ മനസ്സിലായി കാണുമല്ലോ. ഇതെന്റെ അമ്മയാ, അമ്മയെ മറക്കാനിടയില്ല. രണ്ടുപേരെയും അറിയും. ഇത് ചൂരക്കാടൻ തിരുമേനിയുടെ വേളി, ഇത് മകളും. തെറ്റിയിട്ടില്ലല്ലോ? തെറ്റി. അതിയന്നൂർ മനയിലെ വല്ലരജൻ തിരുമേനി എന്നെ കുറിച്ച് പറയുമ്പോഴെങ്കിലും അത് ഇങ്ങനെ മാത്രമാകാൻ പാടില്ലായിരുന്നു.
ഇവിടത്തെ സ്വാമിനാഥനെ വേളി ഉറപ്പിച്ചിരുന്ന പെണ്ണ് എന്നൊരു വിശേഷണം കൂടി ഉണ്ട് എനിക്ക്. മറന്നുപോയോ? ഉറപ്പിച്ചു എന്നല്ലാതെ വേളി കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. വേളി കഴിഞ്ഞിരുന്നുവെങ്കിൽ സ്വാമിയുടെ വേളി എന്ന പരിഗണന നൽകി ഇല്ലത്തേക്ക് ക്ഷണിക്കുമായിരുന്നു. ആ വേളി നടക്കാനുള്ള സാധ്യത എങ്കിലും ഉണ്ടായിരുന്നെങ്കില് സ്വാമിയുടെ ഭാവി വേളി എന്ന പരിഗണന എങ്കിലും നൽകായിരുന്നു. വിശദീകരണം നന്നായി ബോധിച്ചു. സ്വാമിയുടെ വേളി അല്ലാതായതിന്റെ കാരണമാണ് പ്രധാനം. ഒരിക്കൽ നിശ്ചയിക്കുകയും പിന്നീട് നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുമ്പോ ഉപേക്ഷിക്കുകയും ചെയ്യാൻ പറ്റുന്നതല്ല ഞങ്ങളുടെ വേളി. ഇത്തരം കാര്യങ്ങൾ കുട്ടിയുമായി സംസാരിക്കാൻ താല്പര്യമില്ല. കുട്ടിയുമായി സംസാരിക്കണ്ട, കുട്ടിയുടെ മാതാവായ ഞാനുമായി സംസാരിക്കാലോ. സ്വാമിനാഥനുമായുള്ള ഈ കുട്ടിയുടെ വേളി നടക്കില്ല. അതിന്റെ വേളിലാണ് ഇങ്ങോട്ട് വന്നതെങ്കില് നിൽക്കണമെന്നില്ല. നിൽക്കുന്നില്ല. സ്വാമിയുടെ പെണ്ണെന്ന അധികാരത്തോടെ തന്നെ അകത്തേക്ക് കയറാ ഞാൻ. നിൽക്കവിടെ, ധിക്കാരം കാണിക്കണോ നീയ? ചൂരക്കാരന്റെ മകളെന്ന പരിഗണന തന്നതുകൊണ്ട് മാത്രാ ഇത്രയും മാന്യത കാട്ടിയത്. ശ്രീനിവാസ, പീഡിച്ച് പാടിക്ക് പുറത്തേക്ക് ഇവരെ ഇറങ്ങി. ഇവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ആരും മെനക്കെടണമെന്നില്ല. നിങ്ങളൊക്കെ തീരുമാനിക്കും മുന്നേ ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചതാ അലമേലുവാണ് എന്റെ വേളിയെന്ന്. കൂരരിൽ മൂടിയ ഈ വീട്ടിൽ ജീവിക്കുന്നതിലും നല്ലത് തെരുവിലെ ഏതെങ്കിലും കടത്തെണ്ണയിൽ അന്തി ഉറങ്ങുന്ന. അതുകൊണ്ട് തന്നെ ഞാനും ഉറങ്ങാം ഈ ഇല്ലത്തിൽ നിന്ന്. ചൂരക്കാടൻ തിരുമേനി മാന്യന പ്രഗൽഭന, പക്ഷേ ജീവിക്കാൻ അറിയില്ല. മോൾക്കൊപ്പം ഇറങ്ങി പോരേണ്ടി വന്നു, ഇനി സഹിക്കാൻ എനിക്ക് വയ്യ. ഒട്ടും മനസ്താപം ഉണ്ടാവരുത്, ശരി ചെയ്തു എന്ന് മാത്രം ചിന്തിച്ചാ മതി. ഇറങ്ങാ ഞാൻ. ചെയ്തു കൂട്ടിയതൊക്കെ അബദ്ധങ്ങളാണെന്നുള്ള ബോധം ഏതെങ്കിലും കാലത്തുണ്ടായാ അന്ന് വരാം എന്റെ അടുത്തേക്ക്. വാർദ്ധക്യത്തിന്റെ ഔഷധയിൽ തനിച്ചാക്കി കളിയില്ല ആരെയും. മോനെ, എന്നെ തനിച്ചാക്കി പോവല്ലേ മോനെ, ഞാനും വരുന്നു നിന്റെ കൂടെ. ശാരദ, നീ എന്തായി കാട്ടണേ? താലി കെട്ടിയ പുരുഷനെ തനിച്ചാക്കി പോകുന്നത് നല്ല സ്ത്രീക്ക് യോജിച്ചതല്ല എന്നറിയാം. നൊന്ത് പ്രസവിച്ച മക്കളെ തനിച്ചാക്കുന്നത് അതിലും വേദനയുള്ള കാര്യം എനിക്ക്. തെറ്റ് ചെയ്തവർ പഠിക്ക് പുറത്താകും, അതിൽ ദുഃഖിക്കുകയും വേണ്ട വേദനിക്കുകയും വേണ്ട. സുബ്രഹ്മണ്യൻ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ വേണമെങ്കിൽ വിശ്വസിക്കാം. ശ്രീദേവിയും സ്വാമിയും അതേ വഴി തെരഞ്ഞെടുത്ത് ഈ പടി ഇറങ്ങിയെങ്കിൽ എന്റെ വിശ്വാസമാ തെറ്റിയത്. ഇവർ ചെയ്യുന്നതാ ശരി. കൂടുതലൊന്നും പറയുന്നില്ല. എനിക്കെന്റെ മക്കളെ വേണം, അല്ലാതെ പറ്റില്ല. ക്ഷമിക്കണം, പോവാ ഞാൻ. മോളിയടുത്തെയും തോമാചാനും കൂടി ഏതൊക്കെയോ വീടുകളിൽ പോയിരിക്ക. ഷഷ്ടിപൂർത്തി ക്ഷണിക്കാൻ സേവിച്ചോ? സേവിച്ചും പിരിവിന് പോയി. എന്തോ കേസിന്റെ കാര്യമായിട്ട് വക്കീലിനെ കണ്ടിട്ടേ വരുമെന്നാ പറഞ്ഞ. കേസുകൾ ഇപ്പൊ കൊറേയായി, പറഞ്ഞ അവസാനിപ്പിക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞ അവസാനിപ്പിക്കണം. അമ്മച്ചി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
എന്താടി അനുവാദം ചോദിച്ചിട്ട് പറയുന്നേ? അത് നമ്മുടെ ലില്ലിക്കുട്ടിയുടെ കാര്യാ. ഷഷ്ടിപൂർത്തിയൊക്കെ വിപുലമായിട്ട് തന്നെ ആഘോഷിക്കാം. ഒരുമാതിരി വേണ്ടപ്പെട്ടവരെ ഒക്കെ വിളിച്ചു കാണും. അവരൊക്കെ അന്വേഷിക്കുന്ന ഒരു മുഖം നമ്മുടെ ലില്ലിക്കുട്ടിയുടെ ആയിരിക്കും. ലില്ലിക്കുട്ടി എവിടെയെന്ന് ചോദിക്കുന്നവരുടെ മുന്നിൽ ഉത്തരവില്ലാതെ നിൽക്കുന്നതിലും നല്ലത് അവളെ കൂടി ചടങ്ങിന് ക്ഷണിക്കുന്നതല്ലേ. നിനക്ക് തെറ്റില്ല സുമേ, ഇവിടെ ചടങ്ങിന് വരുന്ന അത്രയും ആൾക്കാരുടെ മുന്നിൽ ലില്ലിക്കുട്ടിയുടെ തെറ്റുകളായിരിക്കും ഞാൻ വിളിച്ചു പറയാൻ പോകുന്നത്. ഞാൻ കൊടുത്ത സ്നേഹത്തിന് പകരം എന്റെ ഹൃദയത്തിൽ കൊത്തിയിട്ട് പോയ പാമ്പാണ് അവളെന്ന് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കും ഞാൻ. നേരെ തിരിച്ചായിരിക്കും അമ്മച്ചി സംഭവിക്കാൻ പോകുന്നത്. കൊഞ്ചിച്ച് വളർത്തിയ ഏക മകളുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിവില്ലാതെ പോയൊരു അമ്മ എന്നായിരിക്കും അമ്മച്ചിയെ വരുന്നവർ മനസ്സിലാക്കുക. സുബ്രുവിനൊരു കുറവോ കുഴപ്പമോ ഒന്നും ഇല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മതത്തിന്റെ പേരിൽ സ്നേഹത്തെ വെറുത്തവൾ എന്ന പട്ടവും കൂടി ആൾക്കാർ ചാർത്തിത്തരും. അമ്മച്ചേനെ ആലോചിച്ച് നോക്ക്, നാട്ടുകാരെ കൊണ്ട് പറയിക്കുമ്പോ അത് സ്നേഹമുള്ള അമ്മച്ചി എന്ന് പറയിക്കണോ പക മാത്രം മനസ്സിലുള്ള അമ്മച്ചി എന്ന് പറയിക്കണോന്ന്. ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചോണ്ട് ഷഷ്ടിപൂർത്തിക്ക് ചെന്ന് കേറിയ അമ്മച്ചി സ്വീകരിക്കുന്നു തോന്നുന്നുണ്ടോ? എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. എന്ത് സ്വീകരിക്കുന്നോ? ഏയ്, പൂർവാധികം മനോഹരമായി അടിച്ചിറക്കുന്നു. ഇതെല്ലാവർക്കും എല്ലാവരുടെയും മുൻപിൽ വെച്ച് എന്നെ അപമാനിക്കാൻ കിട്ടുന്ന ഒരു അവസരം ആയിക്കോട്ടെ. അതാ ഞാൻ പോണ്ടെന്ന് പറഞ്ഞു. അവസാനം കരഞ്ഞു വിളിച്ചായിരിക്കും തിരിച്ചു വരവ്. അല്ല സുബ്രു, പോണം. ഓർമ്മ വെച്ച കാലം മുതലേ അമ്മച്ചിക്ക് പിറന്നാൾ സമ്മാനമായി മുറ്റത്ത് നിന്ന് ഒരു റോസാപ്പൂ നുള്ളി കൊടുത്തു തുടങ്ങിയ ശീലമാ. അത് ഞാൻ മുടക്കുകയല്ല. പിന്നെ ഈ പട്ടിരി ചെക്കനെ കെട്ടിയതിന് കേൾക്കേണ്ടി വരുന്ന അപമാനം, അതൊരഭിമാനമായിട്ട് ഞാനങ്ങ് എടുത്തോളാം. പിന്നെന്തിനാ അവിടുന്ന് വരുമ്പോ കരഞ്ഞു മുഖവും വീർപ്പിച്ച് ഇങ്ങോട്ട് വരുന്നേ? അതങ്ങനാ, എത്ര തെറി പറഞ്ഞാലും ഇറക്കി വിട്ടാലും തല്ലിയാലും എനിക്കറിയാം. എന്റെ അമ്മച്ചിയുടെ ഇച്ചായമാരുടെ ഉള്ളില് ഒരു തരി സ്നേഹമെങ്കിലും എന്നോടുണ്ടാവുമെന്ന്. മറച്ചു പിടിച്ചിരിക്കുന്ന ആ സ്നേഹത്തിനെ അറിഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ചിറങ്ങി പോരുമ്പോഴുള്ള ഒരു പെടച്ചിലുണ്ട് ഉള്ളില്. അറിയാതെ അന്നേരം കണ്ണു നിറഞ്ഞു പോവും. അതെ, സെന്റിമെന്റ്സ് ഒക്കെ ഒന്ന് വിട്ടെ. എനിക്ക് നാളെ കൊച്ചുകളത്രേനേ പച്ച വെള്ളം തരത്തില്ല. പക്ഷെ നല്ല ഒന്നാം തരം സദ്യ ഉണ്ടാക്കി നമുക്ക് ഇവിടെ ആഘോഷിക്കണം. എന്താ സുബ്രു? സുബ്രു ഒന്ന് എഴുന്നേറ്റേ, സൂപ്പർ മാർക്കറ്റിൽ പോണം, വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ. അയ്യോ, സൂപ്പർ മാർക്കറ്റ് ഇങ്ങോട്ട് വരൂല, ഇങ്ങോട്ട് എഴുന്നേക്കണ്ടേ. നമസ്കാരം സ്വാമി. ഇതെന്ത് പറ്റിയ ഒരു അറിയിപ്പും ഇല്ലാതെ ഈ ബാഗൊക്കെ ആയിട്ട് ഇത് എങ്ങോട്ടാ? വായിട്ടാ, എവിടെ പോകാനിറങ്ങിയതാ? അയ്യോ, പോകാനിറങ്ങിയതല്ല, വരാനിറങ്ങിയതാ ഇങ്ങോട്ട്. അതെ കേട്ടോ, എല്ലാത്തിൽ നിന്ന് പടി അടച്ച് പിണ്ടം വെക്കുകയും ചെയ്യാതെ എന്നെ ഇറക്കി വിട്ടു. അടിപൊളി, അങ്ങനെ മക്കള് മൂന്നും പുറത്തായി. പുറത്തായി എനിക്കറിയായിരുന്നു ഇതൊക്കെ ഇങ്ങനെ അവസാനിക്കും. ഏട്ടൻ വാ, നമുക്ക് ഇവിടെ ജീവിക്കാം. ഇവള് പറഞ്ഞ കേട്ടോ ഏട്ടാ, ഏട്ടൻ വാ നമുക്ക് ഇവിടെ ജീവിക്കാന്ന്. ഇവളൊരു മകളാണോ എടുത്തി? അല്ലേ, അല്ല എന്താ സ്വാമി പ്രശ്നം? ഞങ്ങളെ മൂന്ന് മക്കളെ നൊന്ത് പ്രസവിച്ച ഒരമ്മ, ആ അമ്മയെ കുറിച്ച് ഇവൾ ഒന്ന് ചോദിച്ചോ? ഏട്ടൻ ചോദിച്ചോ? എടാ, നീ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, സമയമുണ്ടല്ലോ. ഏയ്, അങ്ങനെയല്ല, ഏട്ടൻ എന്നെ പിടിച്ച് ദേ ഈ മുഖം നോക്കി ഒന്ന് തല്ലണമായിരുന്നു. എന്തിനാടാ പെറ്റമ്മയെ തനിച്ചാക്കി ഇറങ്ങിപ്പോന്നെന്ന് ചോദിച്ചോണ്ട്. പക്ഷേ അമ്മയെ തനിച്ചാക്കി എന്നുള്ള പാപം എനിക്ക് വേണ്ട. അമ്മേ, അമ്മേ കൂടെ ഇങ്ങ് പോന്നു.
ഇങ്ങോട്ട് പോകുന്നത് നന്നായി അമ്മ. അവിടെ ഇനി പറ്റില്ല മോളെ. നീ എന്താടാ ലീവിന് വന്നിട്ട് ഇല്ലത്തേക്കൊന്ന് വരാഞ്ഞത്? അറിഞ്ഞു വെച്ചോണ്ട് ഓരോന്ന് ഇങ്ങനെ ചോദിക്കില്ല അമ്മേ. അവിടേക്ക് വന്ന് കേറാൻ പറ്റൂ എനിക്ക്. എന്തായാലും സ്വാമിയേട്ടനോടൊപ്പം ഇറങ്ങിപ്പോരാൻ അമ്മയ്ക്ക് തോന്നിയല്ലോ, അത് മതി. വിഷമമുണ്ട് മോളെ, തീരെ പറ്റാഞ്ഞിട്ടാ. മക്കളെ കാണാതെ ജീവിക്കാൻ പറ്റില്ല എനിക്ക്. ഓന്ന് നിർത്ത്. അമ്മയെ കിട്ടിയപ്പോ മക്കളും മരുമക്കളൊക്കെ ഒന്നായല്ലേ? കണ്ടിട്ട് കൊറേ നാളായില്ലേട. അമ്മയുടെ കാര്യല്ലേ ഞാനീ പറഞ്ഞേ, ഇവരുടെ കാര്യാ. ഞങ്ങൾ എന്താടാ ചെയ്തേ? പ്രണയത്തിന്റെ വില നന്നായിട്ട് അറിയാവുന്ന ആളാണ് ഏട്ടൻ. ആ വേദനയും നഷ്ടപ്പെടുത്താനുള്ള വിഷമവും ഏട്ടത്തേക്ക് നന്നായിട്ട് അറിയാം അല്ലേ? പിന്നെ ഇവള്, ഇവൾക്ക് പിന്നെ ഒന്നും അറിഞ്ഞൂടെ. അങ്ങോട്ട് കണ്ടോ കണ്ടോ, ഏട്ടത്തിക്ക് സ്നേഹമുണ്ട്. അതാണ് അലമേലുവാണ് വിഷയം എന്നോട് ചോദിച്ചത്. അത് അവൾക്ക് വേറെ കല്യാണം ഉറപ്പിച്ചു, അതുകൊണ്ട് ഞാൻ അവളെയും കൂടി ഇങ്ങ് വിളിച്ചോണ്ട് പോന്നിട്ടുണ്ട്. അലമേലു ആത്തിട്ട് ഞാൻ ചെയ്യില്ല. ഏട്ടന്റെ അനുഗ്രഹം ഇല്ലാതെ ഇവളുടെ കഴുത്തിൽ ഞാൻ താലികെട്ടില്ല. കേറിക്കോ കേറിക്കോ, അവരുടെ കൂടെ ജോയിൻ ചെയ്ത് നിക്ക്. വാ വരൂ. ഒരു മിനിറ്റ്, ഏടത്തി അല്ലുന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. എന്തു പറ്റി? ഇറങ്ങി പോരാ നേരം അച്ഛൻ തല്ലിയോ? ഷോ കൊണ്ട് കളഞ്ഞു. സന്തോഷോ സന്തോഷം. ആ ഓ, ഇഷ്ടപ്പെട്ട പുരുഷനൊപ്പം ജീവിക്കാൻ പറ്റിയ ഏത് പെണ്ണിന് സന്തോഷാവും? അത് വിശദീകരിക്കാനുള്ള പ്രായം നിനക്കായിട്ടില്ല. എന്റെ ഏട്ടാ, നമുക്ക് നമ്മുടെ അമ്മയെ പോലില്ലേ ഇവൾക്ക് ഇവളുടെ അമ്മയും? അമ്മയെ തനിച്ചാക്കി ഏതോ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയിന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത് ശരിയാണോ? അങ്ങനെ ചോദിച്ചാ ശരിയല്ല. അതുകൊണ്ട് അലമേലുവിന്റെ അമ്മയും കൂടെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അലമേലുവിന്റെ അമ്മേ, എന്റെ അമ്മായി അമ്മേ. കാലക്ക് കാട് വറുത്തു. വാ വാ കേറി വാ. ഇനി ആരെങ്കിലും ഉണ്ടോ? അകത്തേക്ക് കേറാലോ. അയ്യോ തീർന്നു, ധൈര്യമായിട്ട് കേറിക്കോ കേറിക്കോ, എല്ലാരും കേറിക്കോ, എടുത്ത് കേറിക്കോ. അല്ലോ കേറിക്കോ അമ്മ, കേറിക്കോ ഏട്ടൻ, കേറിക്കോ നമ്മുടെ സ്വന്തം വീട് പോലെ കേറിക്കോ. കേറിക്കോ. ഓ അങ്ങനെ അത് ഭംഗിയായി. ഓ എല്ലാരെയും അകത്ത് കയറ്റി കിട്ടി. ഇങ്ങനൊരു പെണ്ണ് കാണല് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. ചടങ്ങ് പ്രകാരം പെണ്ണ് തന്നെ ചായ എടുത്തു കൊടുക്കണോന്നാ? അതെ. ഓ ചേച്ചി എനിക്കെങ്ങും വയ്യ, അവരെടുത്ത് കുടിച്ചോ. പറ്റില്ല പറ്റില്ല പറ്റില്ല, നീ തന്നെ ചായ എടുത്തു കൊടുക്കണം. ശ്രീദേവി പ്ലീസ്, ആ ചായ ഒന്ന് എടുത്തു കൊടുക്ക. അത് പറ്റില്ല, ഞാൻ ചെറുക്കൻ കൂട്ടരാ. അമ്മ എന്താ അവിടെ നിക്കുന്നേ? വന്നവിടിരിക്ക. വേണ്ട, ഞാൻ രണ്ടു കൂട്ടരിലും പെട്ട ആളാ. അപ്പൊ ആദ്യത്തെ ചായ ചെറുക്കൻ എന്നെ കൊടുത്തോളൂ. കൊടുക്കണേ ഇങ്ങോട്ട്. എന്താ പേര്? പറ എന്നെ വെച്ച് അങ്ങോട്ട് അമലേലൂന്ന്. അയ്യോ സോറി സോറി സോറി. പെണ്ണ് കാണൽ തുടക്കത്തിൽ തന്നെ ചീറ്റിയല്ലോ. ഏയ് അത് സാറില്ല, കണ്ടിന്യൂ കണ്ടിന്യൂ. എവിടെ നിന്ന് പഠിച്ചു അതൊക്കെ? കണക്ക അല്ലേ? കണക്ക്, കണക്കിൽ ബി എസ് സി ആണെന്ന് പറയായിരുന്നു. പെണ്ണുകാണലൊക്കെ മതി, കാര്യത്തിലേക്ക് കടന്നേ.
ഓക്കേ സുബ്രു, അപ്പൊ നമ്മുടെ ഈ പിള്ളാരുടെ കാര്യമൊക്കെ എങ്ങനെയാ? എത്രയും പെട്ടെന്ന് വേളി നടത്തണം, അത് തന്നെ എന്റെ തീരുമാനം. എത്രയും വേഗം പറഞ്ഞാ അതൊന്നും നടക്കില്ല. അത് പറഞ്ഞാലൊന്നും ശരിയാവില്ല. ഒരുമിച്ച് ഒരേ വീട്ടിൽ താമസിക്കുന്നതാ, വേളി വേഗം വേണം അല്ലേ അമ്മാളു? വൈകിപ്പിക്കണ്ടെന്ന് തന്നെയാ എന്റെ അഭിപ്രായം. രണ്ടു മാസത്തിനകം കല്യാണം നടത്തിയേ പറ്റൂ, അത് കഴിഞ്ഞാ എനിക്ക് എക്സാമാ. രണ്ടു മാസോ? രണ്ടു മാസം, അതിൽ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ലേ? എന്റെ ഏട്ടാ ചതിക്കരുത്, ഇന്നോ നാളെയോ കല്യാണം വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അത് ശരി, എന്നാ പിന്നെ മറ്റന്നാൾ തന്നെ വേളി അങ്ങ് നടത്തിയാലോ, എന്നാ പറയുന്നു? അതൊക്കെ ഞാൻ റെഡി. വലിയ ചടങ്ങൊന്നും വേണ്ട, വിളിച്ചു കൂട്ടാൻ ബന്ധുക്കളും ഇല്ല, അപ്പൊ പിന്നെ നാളെ വേണേലും നടത്തും. അയ്യോ നാളെ പറ്റില്ല, മറ്റന്നാളെ മതി. അമ്മമാരെന്തു പറയുന്നു? തീരുമാനം എടുക്കേണ്ടത് സുബ്രു അല്ലേ, അതുപോലെ നടത്താം. തീരുമാനം ഒന്ന് പറയണ്ട സുബ്രു. എന്തായാലും മുഹൂർത്തം നോക്കണം, നമ്മൾ ഇത്രയും പേര് മാത്രമുള്ള ഒരു ചടങ്ങ്. ഹാപ്പിയായോ? ഏതെങ്കിലും ദേവസന്നിധിയിൽ വെച്ച്. എന്താ പോരെ? ദിവസം പറഞ്ഞില്ല. എടാ വൈകില്ല, അതുപോരെ. മതി, അത് മതി, സന്തോഷം.